നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അതിശക്തമായ മഴ പെയ്യാനുള്ള സാഹചര്യം തന്നെയാണ് നിലവിൽ ഫെങ്കൽ ചുഴലിക്കാറ്റ് വരുന്നതിന് പിന്നാലെ കാലാവസ്ഥാ വകുപ്പ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതിതീവ്ര ന്യൂനമർദ്ദം ചുഴലിക്കാറ്റാകാൻ കേവലം മണിക്കൂറുകൾ മാത്രം ശേഷിക്കുന്നു. പുതുച്ചേരിയിൽ മഴ കനക്കുമ്പോൾ കേരളത്തിലും ശക്തമായ മഴ സാധ്യത തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. ആകാശം മേഘാവൃതമായിരിക്കുമെന്ന മുന്നറിയിപ്പും ഒപ്പം ശബരിമലയിലടക്കം അടുത്ത 3 ദിവസത്തെയും മഴ സാധ്യത പ്രവചിച്ചുകൊണ്ടാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പങ്കുവയ്ക്കുന്നത്. ആകാശം പൊതുവെ മേഘാവൃതമായിരിക്കുമെന്നും 1-ഓ 2-ഓ തവണ നേരിയതോ ഇടിമിന്നലോട് കൂടിയതോ ആയിട്ടുള്ള മഴയ്ക്കുള്ള സാധ്യതയാണ് കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. വ്യാഴം വെള്ളി ദിവസങ്ങളിൽ ഇടിമിന്നൽ മുന്നറിയിപ്പില്ല എങ്കിലും മഴ സാധ്യതയുണ്ട്. സന്നിധാനം, പമ്പ, നിലയ്ക്കൽ എന്നിങ്ങനെ തീർത്ഥാടന കേന്ദ്രത്തെ 3 സ്റ്റേഷനുകളായി തരംതിരിച്ചുകൊണ്ടാണ് ഈ പ്രവചനം പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ സംസ്ഥാനത്തെ മഴ മുന്നറിയിപ്പിൽ മാറ്റമുണ്ടായതായിട്ടും സൂചനയുണ്ട്. അടുത്ത 5 ദിവസത്തേക്കുള്ള മഴ സാധ്യത കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചു കഴിഞ്ഞു. വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ ഓറഞ്ച് യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 2 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുണ്ട്. തൃശ്ശൂർ, മലപ്പുറം ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. നാളെ എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം എന്നീ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ ഓറഞ്ച് അലർട്ടുണ്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയായിരിക്കും ഈ മേഖലകളിൽ പെയ്യുന്നത്. 115 മില്ലിമീറ്റർ മുതൽ 204 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് അതിശക്തമായ മഴ എന്ന് അർത്ഥമാക്കുന്നത്. ബംഗാൾ ഉൾക്കടലിലെ അതിതീവ്ര ന്യൂനമർദ്ദം ചുഴലിക്കാറ്റായി പുതുച്ചേരി തീരത്ത് കരയിൽ പ്രവേശിക്കും. കുറച്ച് മണിക്കൂറുകൾ മാത്രമാണ് ചുഴലിക്കാറ്റിൻ്റെ വേഗത കൈവരിക്കുന്നത്. വ്യാഴാഴ്ച വൈകുന്നേരം മുതൽ വെള്ളിയാഴ്ച രാവിലെ വരെ ചുഴലിക്കാറ്റായ ശേഷം അതിതീവ്ര ന്യൂനമർദ്ദമായി ഇത് ശക്തി കുറയാനും സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നത്. ശനിയാഴ്ച രാവിലെ പുതുച്ചേരി തീരത്ത് കാരക്കലിനും മഹാബലിപുരത്തിനും ഇടയിൽ കര തൊടുമെന്നും കാലാവസ്ഥാ വിഭാഗം പറയുന്നു. മണിക്കൂറിൽ പരമാവധി 70 കിലോമീറ്റർ വരെ വേഗതയിലായിരിക്കും ഇത് കര തൊടുന്നത്. കരയിൽ പ്രവേശിച്ച ശേഷം ശക്തി കുറഞ്ഞ് തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളുടെ മുകളിലൂടെ ഇത് സഞ്ചരിക്കും. അതുകൊണ്ട് തന്നെ ശനി ഞായർ ദിവസങ്ങളിൽ കേരളത്തിൽ പൊതുവെ മഴ കൂടാനുള്ള സാധ്യതയുണ്ട്. സൗദി അറേബ്യ നിർദ്ദേശിച്ച ഫെങ്കൽ എന്ന ഈ പേരിൽ ചുഴലിക്കാറ്റ് വീണ്ടും ശക്തമായി തന്നെ ആഞ്ഞടിക്കും എന്ന് വേണം മനസ്സിലാക്കാൻ. ചുഴലിക്കാറ്റിനെ തുടർന്ന് ചെന്നൈ ഉൾപ്പെടെ 9 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് തമിഴ്നാട് സർക്കാർ അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക്, മുരളി വാർത്ത.